ട്രെയിൻ യാത്ര വളരെ ഭക്ഷണം കഴിച്ചാണ് കിർഗിസ്ഥാന് ഇപ്പൊ ഡൽഹിയിലെത്തി നമ്മളെ ലഗേജുകളൊക്കെ ഇതൊക്കെയാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ വരും. അപ്പൊ വ്ളോഗ് ഇത് വീഡിയോ പോയി വീഡിയോ കണ്ടിന്യൂ ആയി വരും. 15 ദിവസത്തെ വീഡിയോസ് ആണ്. റോഷൻ അഹമ്മദ് റോഷൻ അഹമ്മദ് ഡോക്കു മുഹമ്മദ് ഫറാജ്. അപ്പൊ ഗൈസ് അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ ഗൈസ്. നമ്മള് നമ്മള് മംഗള ലക്ഷദ്വീപില് യാസി കോച്ചിലാണ്. പാട്ടുണ്ട് എന്താണ് മറ്റേതൊക്കെ വരുന്ന ഇറങ്ങി ഗൈസ്. പൊട്ടിച്ച ആ പൈസ നമ്മൾ നാസ്ത കഴിച്ചു അങ്ങനെ വരാണ്. ഇപ്പൊ നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട് ഇവിടെ. യൂട്യൂബ് വ്ളോഗാണ്. ഹലോ ഗൈസ്. നമ്മളിപ്പം ഇതേമാതിരി 30ഓളം ആൾക്കാരുണ്ട് കേട്ടോ. റിയാൻ വെള്ളമില്ല ട്രെയിനില് വെള്ളമില്ല. അവിടെ വെള്ളമില്ല. നമ്മളിവിടെ കുറച്ച് ആൾക്കാർ ഇവിടെ റോഷനൊക്കെ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇതെങ്ങനെ നമ്മളെ 30ഓളം ആൾക്കാർ ഇതുപോലത്തെ 30ഓളം ആൾക്കാരാണ് നമ്മളിപ്പോ ഉള്ളത്. ഈ വ്ളോഗിൽ ഉടനീളം ഈ മൂവി ഇങ്ങനെ കാണാം. പിന്നെ എല്ലാരും ഹാപ്പിയാണ്. എന്താ വെച്ചാല് ബാത്റൂമാണ്. ഞങ്ങളിപ്പോ വേറെ സ്റ്റേഷനിൽ ഇറങ്ങിയതാണ്. സ്റ്റേഷൻ എന്താണ്? ചിപ്പിലൂർ സ്റ്റേഷനിലാണ് നമ്മളപ്പം നമ്മളെ യൂട്യൂബർ. ഫേമസ് വീടെടുത്തോ? യൂട്യൂബർ ഫേമസ് യൂട്യൂബർ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ബൈ. നെക്സ്റ്റ് സ്റ്റോപ്പിലെത്തിക്കണ ഒരു വീഡിയോ ഞങ്ങളിപ്പോ ഇതേതാ കേടിലെത്തി. എന്താ ഓലെടുക്കണം നമ്മള്. $5000 കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോ
നേരായിട്ട് ഇപ്പോഴാണ് അവര് പുതിയ ഷൂട്ട് അഫ്രൂഖ് ഒരു വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് അതിന് ഇരിക്കാണ്. നമ്മളെ രാജസ്ഥാന്റെ മുത്തൂട്ടി എഫ്എന്റെ ഫുട്ബോൾ പ്ലെയർ ആണ്. അല്ല ഇപ്പൊ ഇതന്നെയല്ലേ കളിക്കണ്ടേ? ക്ലബ് പറയാ ട്രാൻസ്ഫർ അടിച്ചിക്കണാ? ജാമായി 30 ആൾക്കാർ പെട്ടിക്കണോ? കാലൊക്കെ മൂന്ന് ചെരുപ്പ് കൂടി മൂത്രം പോയി. ഏറ്റവും വലിയ ശക്തിമാൻ എന്നറിയപ്പെടുന്ന ഡൂക്ക് വരെ പേടിച്ച് വണ്ടി വന്നിരിക്കുന്നു. പേടിയില്ലാത്ത മാറൂഫാണ്. ഹലോ ഗൈസ്, ഞങ്ങൾ ഈ സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ്? ഇതെന്തി വ്ളോഗ് എടുക്കാണ് ഈ രാത്രി. Hello, hi guys, how are you? All good, all going good? Yeah, I am going to sleep. Okay, bye. ഏത് നേരം ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടാണ് ഓരോന്ന് ചെക്കിങ് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇപ്പൊ ഇവിടെ തൊഴിലില്ല. നമുക്ക് 2 മിനിറ്റ് പോലും ഡൂക്കൂനെ നമ്മളെ കൈക്ക് കിട്ടിട്ടില്ല. ഞങ്ങള് 3 ദിവസത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം അപ്പൊ 3 ദിവസം 2 ദിവസത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിപ്പോ 4 ദിവസങ്ങള് റീച്ച് ആവാൻ പോവാണ്. ഇനി 50 കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കാൻ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഞങ്ങളിപ്പോ അവിടെ തീർച്ചയായും ഓവറോൾ കൊണ്ടായിട്ട് പുറത്ത് ആകെ ടയേർഡാണ്. നമ്മളെ ചൂതിനെ ഏതോ ഒരു വയനാട്ടിൽ നോട്ടേക്കണേ അല്ല എല്ലാം വരുമോ പിള്ളേരെ. അപ്പൊ ഇന്ന് ഒരു 11 മണിക്ക് അടി എല്ലാരും ആഗ്രഹിക്ക് വരാം. ഒരു നല്ല നാടൻ തല്ലി കാണാം എല്ലാവർക്കും. കണ്ട് മുന്നിൽ നിർത്തുന്നുണ്ട് ഒത്തിരി ചെങ്ങലൊക്കെ ഉണ്ട്. ഇന്നൊരു അടിയുണ്ട് പൊട്ടി തല്ലാനുള്ള മറ്റേ ടൂൾസും ഇതൊക്കെ ഇല്ലേ? Guys, welcome to my channel. Hello guys. ഞങ്ങളങ്ങ് ആഗ്രഹത്താനായിരിക്കുന്നു guys. നമ്മുടെ ഞങ്ങളെ മെയിൻ എഡിറ്റർ മിർസബുണ്ട്. പള്ളിപ്പടി അപ്പൊ ഇനി മുതൽ 10 ദിവസം നമ്മളെ വീഡിയോ കണ്ടിന്യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ അതൊക്കെ മിസ്സാക്കാതെ കാണാം. അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ ഗൈസ്. ഞങ്ങള് ആഗ്രയിൽ എത്താറായിട്ടുണ്ട്. അടുത്ത സ്റ്റോപ്പ് ആഗ്രയിൽ പോണേ. കണക്കെന്ത് തേങ്ങാര്
ഇത് ഞങ്ങള് ചൈത്താ ബെഞ്ചും കൊന്ത ഗാർഡൻസും നൈസ് പിള്ളേരും കൂടി കൊളാബ് ചെയ്തിട്ടുള്ള ട്രിപ്പാണ്. അത് എങ്ങനെ ചെയ്യണം എങ്ങനെ പോകണം എന്നല്ല ഞങ്ങൾക്ക് അറിയാം. നിങ്ങള് കൊറേ NSSന്റെ കൊറേ നായ്ക്കളുണ്ട്, ഒരു വലിയ ആൾക്കാരുടെ മൈൻഡുണ്ട്. എന്തായാലും കുഴപ്പമില്ല. നമുക്കിപ്പോ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മള് ട്രിപ്പ് ഓണാക്കാൻ പോവാണ്. അപ്പൊ ട്രിപ്പിന്റെ ആദ്യ ഘട്ടം എന്നുള്ള ലെവലിൽ ഞങ്ങള് ആഗ്രയിൽ എത്താനായിട്ടുണ്ടെന്നാണ് ഒരു നിഗമനം. ഇനിയിപ്പോ ഒരു പുറത്തെ അന്തരീക്ഷം കണ്ടിട്ട് ഒരു 15 ഡിഗ്രിയാണ് ഇപ്പൊ ഉള്ളത്. അത്യാവശ്യം നല്ല ലെവലിലുള്ള തണുപ്പൊക്കെ കാണപ്പെടുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂം ഒക്കെ വളരെ നല്ല വൃത്തിയായതുകൊണ്ട് നല്ല എല്ലാ കാര്യങ്ങളൊക്കെ വൃത്തിക്ക് നടന്നു പോയി. പിന്നെ രാത്രിയൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും നല്ല പിന്നെ ഞങ്ങൾക്ക് സിന്ധു നദി, സിന്ധു ഗംഗ ഒക്കെ മുതലൊക്കെ ഉള്ള ഒരു പുഴയാണ്. ഈ ഭാഗം പത്തര കണ്ടത് നദിയാണ്, സിന്ധു ആണ്. ഇനി ഇവിടുന്ന് കാണാൻ വരുന്നത് മറ്റേ ഗംഗയാണ്. ആ ഗംഗ വരൾച്ച പോകുന്നത് യമുനാഘട്ടിക്കാണ്. അത് ഞങ്ങള് കുറച്ച് കഴിഞ്ഞ് ഞങ്ങള് വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞങ്ങള് നിർത്തുകയാണ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ. ഇറങ്ങി Come on! Fire! എല്ലാരും ഇങ്ങനെ ഇതില് തരി, എല്ലാരും ഫോട്ടോ എടുക്കാം. പുറത്ത് ടൂപ്പൊക്കെ ഉണ്ട്. ബസ്സിനെ വെയിറ്റ് ചെയ്തിട്ടാണ്. നമ്മളെ ബസ് വരുന്നുണ്ട് അവിടുന്ന്. നമ്മളെ ബസ് ബാക്കിലുണ്ട്. ഇപ്പൊ കയറാൻ പോവാണ്. ബസ് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ബസ് വന്നിട്ട് ഞങ്ങള് കയറാൻ പോവാണ്. അപ്പൊ ബസ് ഞങ്ങള് മേത്തൊക്കെ വരുന്നോടെ കുറച്ച് മാറിയിട്ടുണ്ട്. വേറെ ഏതോ ബസ് ഇവിടെ ഫ്രണ്ടിൽ വേറെ ഏതോ ബസ് ഉണ്ട്. മൂന്ന് 4 5 6 ഇവിടെ മുന്നിൽ എല്ലാവരും ആൻസോ ആശാൻ കപ്പിത്താൻ ലക്ഷറി മാൻ. മാറ്റിക്കേ
ഇതിലെ ഷുഗർ എത്തിക്കാൻ പറയും. വള്ളത്തിമേന് ഇത് രണ്ടും വള്ളത്തിമേന് നമ്മള് ഭക്ഷണം കഴിക്കണേ. നമ്മള് ഭക്ഷണം കഴിക്കാണ്. ഒന്നും പറയില്ല, രസമുണ്ട്. ഇതൊക്കെ എന്താണ് ഇന്ത്യൻ ടേസ്റ്റ് ഉണ്ടോ? അതൊക്കെ ഇതെന്താ ഇത് ഇവിടുത്തെ പച്ചക്കറിയാണോ? എന്താ രസം. ആദ്യത്തെ റൗണ്ട് ഫിനിഷ് ചെയ്യണേ. രണ്ടാമത്തെ റൗണ്ട് കിടക്കാണ്. റൗണ്ട് തുടങ്ങിയിരിക്കണേ. അപ്പൊ ഞങ്ങള് താജ്മഹലിൽ ലോകാത്ഭുതങ്ങൾ പെട്ട ഒരു 3 അത്ഭുതങ്ങളാണ് ഇപ്പൊ കാണണ്ട്. ഒന്ന് ഡൂക്കു അത്ഭുതം, ഒന്ന് ഞാൻ അത്ഭുതം, ഒന്ന് താജ്മഹൽ അത്ഭുതം. ലോകാത്ഭുതത്തിൽ പെട്ട ഇത്രയും അത്ഭുതം 4 അത്ഭുതം. ഹലോ ഗൈസ്, നമ്മളിപ്പോ താജ്മഹലിന്റെ മുമ്പിലില്ല. പൂറ് സിംബൽ ഓഫ് ലവ്. താജ്മഹലിന്റെ ഉള്ളിലേക്ക് പോവാണ് ഞങ്ങളപ്പോ ഒക്കെ ഉണ്ട്. റിയലി അമേസിംഗ് ഗൈസ്. वाव, ये फोटो देखो. कम हियर. റോഷൻ വന്നോട്ടെ അങ്ങോട്ട്. നോക്കി അപ്പൊ ഗൈസ് ലോകത്തിലെ അതിലൊന്നാണ് താജ്മഹല്. താജ്മഹല് കാണാൻ വന്നപ്പോണ്ടെങ്കിൽ ഉള്ളും വന്നിട്ട് തന്നെ പോവാ. അത്രേ ഉള്ളൂ. എന്തെന്നെ വന്നാലോ ഇതെന്താ പേരെ ഇത് കൊട്ടാനാണ്. എത്രാം തീയതി? ഇന്ന് 2-ാം തീയതി. 2 ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡാണ്. ഒന്നും പറയാനില്ല. ഹലോ, ഇതിന്റെ പകുതി പണി കഴിഞ്ഞാണ്ട് ഇങ്ങനെ മാർബിൾ ഒട്ടിക്കാൻ ഷാജഹാൻ മരിച്ചതുകൊണ്ട് ഇവിടെ നിന്ന് മാർബിൾ ഒട്ടിച്ചിട്ടില്ല. ഇവിടെ നിന്ന് മാർബിൾ ഒട്ടിച്ചിട്ടില്ല. ഞങ്ങളപ്പോ കാട്ടറമ്മിയുണ്ട്. കാട്ടറമ്പി റോഷൻ. സിംബൽ ഓഫ് ലവ്. മാത്രല്ല വണ്ടിയുടെ നായ്ക്കളെ
താജ്മഹൽ എത്തി ഷാജഹാനും മുംതാസിനെയും കണ്ടിട്ടാ ഇതേക്കണ്. അതിലാട്ടൊന്നും വേണ്ട, നേരെ പോട്ടെ. ആഗ്ര ഫോർട്ടിലാണ്. ഗായ്സ് നമ്മള് ഡ്യൂളക്സിന്ന് നമ്മള് ഒരു അണ്ണനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അണ്ണന്റെ പേരെന്താ? കഴിഞ്ഞോ? പിന്നെ രാത്രി 3 മണി കഴിക്കണേ. ഞങ്ങള് മാത്രം ഉറങ്ങാതെ രാത്രി 3 മണി നേരത്താണ് ഞങ്ങള് മാത്രം ഉറങ്ങാതെ റോട്ടമ്മ കൂടെ അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും ഉറങ്ങിയിരിക്കണം. ബാക്കിയുള്ളവരൊക്കെ വെള്ളടിച്ച് കിടന്നു. ഞങ്ങളെ കൂറ്റി വരെ പോയി. രണ്ട് 3 മണിക്കൂറായി. ബാംഗ്ലൂർ മെട്രോ സ്റ്റേഷൻ ഉണ്ടാകുമോ അവിടെ കണ്ടു. സോറി, ബാംഗ്ലൂർ ഡൽഹി. നമ്മൾ ഡൽഹിയിലാണ് നിൽക്കുന്നത്. ഞാൻ അതുപോലെ മറന്നു ഗൈസ്. ബാംഗ്ലൂരിൽ നിൽക്കുന്ന ഒരു കാര്യം പോലെ ഞാൻ മറന്നു. കാരണം ഈ ഉറക്കത്തിലെ ആൾക്കാർ വണ്ടി ഓടിച്ചിട്ടുണ്ട്. ഞാൻ നോക്കിക്കോളി. ഞാൻ പോര് ഞങ്ങള് കിടന്നു. ഫറദ് മാത്രം കിടന്നില്ല. യോ നൈറ്റ് ആയതുകൊണ്ട് ഇവിടെ വണ്ടികൾക്കൊന്നും കണ്ണും മൂക്കില്ല. ഫറത്ത് അരിയോട് പൈസ ഉണ്ടാ? ചായ ഇല്ല. കട അടിച്ചിക്കണേ. 4 മണി ആയതുകൊണ്ട് കട അടക്കാണ്. ഞങ്ങൾ ഇതേമാതിരി വയനാട് പോയിട്ട് ഞങ്ങള് റൂം ഫ്രീ ആണ്. പക്ഷെ ഞങ്ങള് വെറുതെ ഇതൊക്കെ മലയൊക്കെ കയറിക്കാണ്ട് ഇവിടൊക്കെ എത്തി. ഞങ്ങളങ്ങനെ കുറെ നടന്നുകാണ്ട് ഒരു ചായക്കട എത്തിയിട്ടാ. ഇത് അങ്കിൾ ചിപ്സ് ആണ്, മറ്റേത് സാധാ ലൈസ്. അങ്ങനെ ഞങ്ങള് ഏതാനും നിമിഷങ്ങൾക്കൊക്കെ ഒരു ചായപ്പീടി കണ്ട് ഡൂക്കൂന് ചായപ്പീടി കണ്ടിട്ട് ഇന്ന് ചായ കുടിച്ചാതെ അമർന്ന് നിൽക്കാൻ വയ്യട്ടാ. സൗണ്ടൊക്കെ ആകെ പേയ്ക്കണേ. ഇവിടെ മാരക തണുപ്പാണ്. എല്ലാവരും കോട്ടൊക്കെ ഇട്ട് കണ്ട വന്നിട്ടുണ്ട്. നമ്മൾ മാത്രം ടീഷർട്ടും ട്രൗസറും ഇട്ട് ചായക്ക് നല്ല മധുരമുണ്ട്. ഒരു കിടിലൻ ടേസ്റ്റ്. കേരള ചായ നെയ്യ്, ഡൽഹി ചായ, ഡൽഹി
പോലീസുകാര് വരുന്നുണ്ടാ. അപ്പൊ ഗൈസ് ഈ ക്ലാസ് നമുക്ക് ഇങ്ങനെ ചോക്ലേറ്റ് ആണിത്, കടിച്ചു തിന്നും ചെയ്യാം. ഇതിങ്ങനെ കടിച്ചുകൊണ്ട് ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ അമർ അമർ അക്ബർ അന്തോണി അമർ. ഇതാണ് സെമിത്തേരി. സത്യം പറയാലോ ഇവിടുത്തെ നൈറ്റ് ലൈഫ് അക്ക പോറ അല്ലേ. ബാംഗ്ലൂരുണ്ട്. ഗൈസ് ഓരോ നടന്നേ ഞങ്ങൾ എവിടെ എത്തിയത് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളെ റൂം എങ്ങനെ കണ്ടുപിടിക്കാം? എന്താ റൂമിന്റെ പേര്? ആ ആകെ ഒരു കഥ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ് എവിടെ എത്തുന്ന ആ സ്ഥലത്ത്. കുതിരന്റെ വീഡിയോ എടുത്ത് കൊടുക്കാണ്. ഒരു പരിവയ്ക്കണേ. 4 കാക്കാരാണ്, അത് കാരണം പണിക്ക് നോക്കില്ല. ഓ കാക്ക 4 മണിയായി. കാക്ക തുറന്നു തന്നെ കേട്ടോ. ബൂക്ക് വയ്ക്കണ പെണ്ണുങ്ങളെ പറ്റൊക്കെ റൂമൊക്കെ തട്ടണം. ഏത് ലുക്ക് ഞങ്ങൾ പൈക്ക് വിട്ടുന്നേ ഉള്ള മുട്ടാണെങ്കിൽ വേറെ മിനിറ്റുകൾ കൊണ്ടപ്പോ എന്തൊക്കെ ശേഷം ഇവര് ഇപ്പൊ കണ്ട വാതില് തുറക്കാനുള്ള കോളെടുത്തത്. ഇത് തുറക്കോ ഇല്ലെന്ന് ആൾക്കാരെ നമുക്ക് വാതില് തുറന്ന ഷെബീബിന് റോഷന്റെ ചീരാപ്പൊലിച്ചിട്ടുണ്ട്. അത് ഇന്ന മാത്രം എടുക്കല്ലേ ജവാൻ അടിച്ചപ്പത് ക്ഷമ വള്ളടിച്ച് മൂടായപ്പോഴേ ഇവിടെ മായിട്ട് ചാടിച്ചപ്പോ മൂടായി. തുറച്ചു പോയി ഇന്നലെ രാത്രി പുറത്തിറങ്ങി നടന്നിട്ട് മുർസബിയും പനി. അന്തിമ കുടിച്ചണ എന്ത് എടുത്തിട്ടോ ഏതൊരു പെണ്ണ് നിങ്ങൾ മകൻ പിടിച്ച പൈസ കൈ ഇങ്ങനെ മുട്ടി പിടിച്ചതാ. മൊബൈൽ 5 മോട്ടറിന് 100 രൂപ. ഇവിടെ വന്നിട്ട് ആ ചെക്കനെ വെറുതെ വിടടാ. ഇവിടെ വന്നിട്ടെങ്കിലും വീട്ടിലും പോട്ടെ അപ്പുറത്തേക്ക് തല കെട്ടി ഒരു പഞ്ഞി കിട്ടുമോ? ഒരേ ഒരു പഞ്ഞി. നമ്മളെ ഉച്ചക്കത്തെ ഫുഡ് ഇതാണ്. റോഡറിന്റെ അപ്പുറത്ത് എല്ലാവരും ഫുഡ് കഴിക്കാണ്. റോഷൻ
ശതമാനം വേണ്ട ഫുഡ് സപ്ലൈ ഉണ്ട്. ഓരോ സ്പൂൺ അത് എടുത്ത് കൊടുക്കാം. കുറെ ആൾക്കാർ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ട്. പ്രാവശ്യം ഒറ്റക്ക് ഫുഡ് വാങ്ങിയാണ് വന്നിങ്ങനെ. ഒരുത്തരിതാ വേറെ ഉണ്ടാവും. ഓടി ഓടി എന്ത് അതെ എന്റെ നേരെ പോലെ ആ ഊരങ്ങനെ നടക്കണല്ലോ മോനാട്. പച്ചക്കളറായിട്ട് റിവർ റാഫ്റ്റിംഗ് തണുത്ത് വിറച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഒറ്റപ്പാണ്ടാക്കി. फोटो लेना है ठीक है. ठीक है ना भाई. हेलो कैमरा का तरफ भी करते रहना. हेलो करते रहना.
कैसे कैसे ऐसे घुमाना है? ओके हाँ, वीडियो भी चालू है, ठीक है। फोटो भी लेंगे मैं थोड़ा आगे, लेकिन टेंशन मत लो। अपने जैसे वहाँ उतरेंगे सेलफोन फोन ले आना, ठीक है, फिर वीडियो डाल दूंगा। ओके कैसे हमको गाड़ी आ जाएगा। ठीक है भाई, नीचे नीचे बैठो, गेट डाउन गेट डाउन गेट डाउन। ठीक है, इधर देखो लो, फोटो लेना है फोटो। अपनी गाड़ी है और दूसरा टैक्सी है। कैसे? हम आया था ना वही गाड़ी के लिए। नहीं, आपका वही गाड़ी आएगा।
क्या करना है अभी, जैसे पहुंच गया ठीक है, अपना हेलमेट गाड़ी स्पोर्ट में रखना है, फिर अपने सेलफोन लेके आना, इस साइड आपका गाड़ी लाएगा ठीक है। जैसे आपको पीछे पीछे मैं भी आ जाऊँगा।